ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പങ്കപ്പാടുകളെക്കുറിച്ച് ധ്യാനിക്കുന്ന ഭാഗമാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19 അധ്യായം. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഈ പാഠഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, അതിൻ്റെ 29 വാക്യത്തിൽ വിശുദ്ധ യോഹന്നാൻ 19:29 അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച ഈസോപ്പ് തണ്ടിന്മേലാക്കി അവൻ്റെ വായോടടുപ്പിച്ചു. വൈൻ, വിനീഗർ, ഹൈസോപ്പ്, ഇത് ഒരു വൈനിഗർ വാസെസോർ, ഒരു ചീപ്പ് വൈനാ, കുറഞ്ഞ പണ്ടത്തെ പട്ടച്ചാര എന്നൊക്കെ പറയൽ. ഹൈസോപ്പ് വാസ് ലൈക്ക് ദി കേപ്പർ പ്ലാന്റ് വിച്ച് ഹാസ് സ്റ്റെംസ് 2 to 3 feet 61 to 92 centimeters വരെ നീളമുള്ള ആ ഒരു ചെടിയാണ്. ദ ഡ്രഗ്ഡ് വൈൻ ഹി റെഫ്യൂസ് വാസ് ഓഫേർഡ് ഏർലിയർ ബിഫോർ ദി ആക്ച്വൽ ക്രൂസിഫിക്ഷൻ. അപ്പോൾ യേശു കർത്താവിൻ്റെ വേദന അറിയാതിരിക്കാനായിട്ട് അവർ കൊടുക്കുന്നതാണിത്. ആ കാലഘട്ടങ്ങളിൽ ക്രൂശുമരണം സംഭവിക്കുവാൻ അതിക്രൂരമായിട്ടാണ് ആ കാലഘട്ടത്തിലെ വളരെ ക്രൂരതയുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷയാണ് ക്രൂശ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ അവർ ചെയ്യുന്നുണ്ട്, വേദന അറിയാതിരിക്കാൻ ഈ സാധനം കൂടെ കൊടുക്കും. എന്നാൽ ലോകമെമ്പാടും വേദനകളെ മാറ്റാൻ മദ്യം ഉപയോഗിക്കുന്നുണ്ടല്ലോ. മനുഷ്യനെ മാറുവാൻ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, മനുഷ്യൻ്റെ വേദനയിൽ നിന്നും അവനൊരു സന്തോഷം കിട്ടുവാൻ, അവൻ്റേതായ ഒരു ലോകത്തിലെത്തിക്കുവാനായിട്ട് അവൻ ശ്രമിക്കുകയാണ്. യേശു കർത്താവ് എടുക്കുന്ന വേദന സഹിച്ചാണ് ജീവിച്ചത്. ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നിന്ദകളും പരിഹാസങ്ങളും ഏറ്റ് ഒരു പാപവും ചെയ്തിട്ടില്ലാത്ത യേശു തനിക്ക് ഈ ലോകത്തിൻ്റെ ആർട്ടിഫിഷ്യൽ വേദന സംഹാരി ആവശ്യമാണോ? ഈ വചനം കാണുന്ന കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആർട്ടിഫിഷ്യൽ വേദന സംഹാരി കൊണ്ട് നിൻ്റെ വേദന മാറുകയില്ല. ചിലപ്പോൾ അല്പസമയത്തേക്ക് വേദനയൊന്നും മാറി നിന്ന് വരാം, എന്നാൽ അത് നിത്യമായ ഒരു ശമനം ലഭിക്കില്ല. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിനൊരു രൂപാന്തരം സംഭവിച്ച് ഇതായിരിക്കണം നിൻ്റെ വേദന സംഹാരി. മദ്യമോ മറ്റേതെങ്കിലുമോ വേദന സംഹാരിയായി സ്വീകരിക്കുന്നെങ്കിൽ ഇരട്ടി വേദനയായി തീരുകയുള്ളത്. അത് നിനക്ക് മാത്രമല്ല വേദന, സമൂഹത്തിനും വേദന, നിൻ്റെ കുടുംബത്തിന് വേദന, ലോകമാസകലം വേദന. വേദനകളുടെ മധ്യത്തിൽ അതിനെ നേരിടുവാനുള്ള ദൈവശക്തി പിതാവായ ദൈവത്തിൽ നിന്നും പുത്രനായ യേശുക്രിസ്തുവിനെ ലഭിക്കും. അപ്പോൾ ആ ശക്തി പ്രാപിച്ചു മുൻപോട്ട് നീങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ സോപ്പ് തണ്ടിന്മേൽ പുളിച്ച വീഞ്ഞ് അങ്ങേക്ക് സമ്മാനിച്ച് അങ്ങയുടെ വേദനകളെ മാറ്റുവാൻ ശ്രമിക്കുന്നപ്പോൾ ഈ ലോകത്തിൻ്റെ പുളിച്ച വീഞ്ഞാകുന്ന വേദന സംഹാരികളെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന മൗവേദന സംഹാരികൾ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം ആശീർവദിച്ച് അനുഗ്രഹിച്ച് അതിൽ നിന്നതിരെ പിന്തിരിച്ച് ഒരു മദ്യവിമുക്ത കേരളമായി തീരുവാൻ, ഒരു മദ്യവിമുക്ത ഭാരതമായി തീരുവാൻ, ഒരു മദ്യവിമുക്ത കൊല്ലം ഡിസ്ട്രിക്റ്റായി തീരുവാൻ ഞങ്ങൾ അപേക്ഷിക്കുകയാണ് കർത്താവേ. ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഏൽക്കേണ്ട വേദനകൾ ഏൽക്കുവാൻ തയ്യാറായി മുൻപോട്ട് നീങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് ഞങ്ങൾക്ക് ബലത്തിൻ്റെ മേൽ ബലം വർദ്ധിപ്പിച്ചു തരുമല്ലോ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡൻറ്റുമാർ, പ്രധാനമന്ത്രിമാർ,
വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ ബഹുമാനമുള്ള കോടതികൾ, വക്കീലിമാർ, എം പി മാർ, എം എൽ എമാർ, ഡബ്ല്യു എച്ച് ഒ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഫാക്ടറി തൊഴിലാളികൾ, മുതലാളിമാർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കുന്നവർ, പഠിക്കുന്നവർ, പ്രഥമാധ്യാപകർ, അനധ്യാപകർ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പാർക്കുന്നവർ, എപ്പേർപ്പെട്ടവരുടെ മേലും വേദനകൾക്ക് വിരാമം വിടുന്നുവാൻ ലോകത്തിൻ്റെ ആർട്ടിഫിഷ്യൽ വേദന കൊണ്ട് അതിൻ്റെ മക്കളാരും ഉപാധികളായി കാണാതെ അതിനെ സ്വീകരിച്ച് അതിനെ എതിർക്കുവാൻ സഹായിക്കുമാറാകണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഈ വേദനത്താൽ ഇത് കാണുന്ന കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ വേദനകൾ കുറയട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ അവരുടെ വേദനകൾ ഒഴിഞ്ഞു പോകട്ടെ. അവരുടെ ശരീരത്തിൽ നിന്നും, മനസ്സിൽ നിന്നും, ഹൃദയത്തിൽ നിന്നും ആ വേദനകൾ ഇറങ്ങിപ്പോകട്ടെ. പോരാടുന്ന അന്ധകാരക്കെട്ടുകളെ ശാസിച്ച് ഫൽസിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ തീക്കനലാൽ നിന്റെ മക്കൾ നിറയപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഗോഡ് ബ്ലെസ് യു.